1,80,000 സാധനമാണ് നമ്മളിപ്പോൾ മൊത്തത്തിൽ കാണുന്നത്. നമ്മുടെ വെള്ളത്തിൽ ചെറുതായിട്ടും തട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. നൈസാണ്. അപ്പം നമുക്ക് വേണ്ടി ഒരു റൈഡ് ചെയ്താന്ന് പറഞ്ഞേക്കാണ്. ഇപ്പോൾ ഒരാൾ മാത്രമേ ഇരിക്കുന്നുള്ളൂ. നൈസിന് പോവുകയാണ്, നൈസിന്. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു ജ്യോതി വോയേജർ. ഇപ്പോൾ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് കരയിലും വെള്ളത്തിലും ആകാശത്തൂടെയും പോകുന്ന ഒരു വാഹനത്തെക്കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം കരയിലും വെള്ളത്തിലും ആകാശത്തൂടെയും പോകുന്ന ഒരു വാഹനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൽക്കൂടെ പോയപ്പോൾ ഞങ്ങൾ വിളിച്ചടിപ്പിച്ചതാണ്, നമ്മുടെ വീട്ടിന് മുമ്പിൽ കൂടെ പോയതാണ്. അപ്പോൾ ഈ ഒരു വാഹനമാണ് അരുൺ സ്മോക്കിയൊക്കെ വീഡിയോ എടുത്തത്. വെള്ളത്തിൽ പോകുമ്പം എത്ര പേർക്ക് കയറാൻ പറ്റും? 2 പേർക്ക്. പിന്നെ ഈ സൈഡിലൊക്കെ നമുക്കാണ് നിൽക്കാൻ പറ്റുമോ? 2 പേർക്ക് സൂപ്പറായിട്ട് പോകാൻ പറ്റും. വേണമെങ്കിൽ ഈ സൈഡിൽ, ഈ ഫ്ലോട്ടിൻ്റെ സൈഡിൽ സീറ്റ് സെറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ 8 പേർക്കുള്ളൊരു കപ്പാസിറ്റിയാണ് ഉള്ളത്. പിന്നീട് ഇതിന് കരയിൽ കൂടെ പോകുമ്പോഴാണ് കൂടുതൽ മൈലേജ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം കായൽ ഈ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും കായലിനെക്കാട്ടിയും പെർഫോമൻസ് കൂടുതൽ കരയിലാണ്. ഇപ്പം ഇതിൻ്റെ ആ പങ്ക വെച്ചേക്കുന്നത് തടിയാണ്. ഇതിപ്പോൾ ഇവർ ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ ചൂണ്ടിരിക്കുന്നുണ്ടല്ലേ, ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ പങ്ക എന്ന് പറയുന്നത് തടിയാണ്. ബാക്കി വെച്ചേക്കുന്നത് വിൻഡ് കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ നീങ്ങാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ്. ബാറ്ററി, മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി സ്പീഡോമീറ്റർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്യൂവൽ ടാങ്കാണ്. പിന്നീട് ഒരു ചെറിയ ബാറ്ററി വെച്ചിട്ടുണ്ട് ഇതിപ്പം വെള്ളത്തിലായിട്ട് ഓടാൻ വേണ്ടിയുള്ളത് സെറ്റ് ചെയ്തേക്കാണ്. വിൻഡിൻ്റെ പവറിലാണ് ഫുള്ള് നീങ്ങുന്നത്. NS200 എഞ്ചിനാണ് ഇത്. എന്നിട്ട് അതിൽ പ്രത്യേകം ടാങ്ക്, ഫ്യൂവൽ ടാങ്കും കാര്യങ്ങളൊക്കെ വെക്കും. ബാറ്ററി ഇപ്പോൾ ചെറുതാണല്ലോ, അത് മതിയില്ലേ? ഈ ലൈറ്റും കാര്യം LED ബൾബ്സ് വെച്ചേക്കുന്നതാണ്. സ്റ്റാർട്ടിങ്ങിനും ലൈറ്റിനും വേണ്ടി ബാറ്ററി മതി. കരയിലോടുമ്പോൾ ഈ വിൻഡ് തന്നെ അല്ലേ, വിൻഡിൻ്റെ പവർ തന്നെ ഓടുന്നത്, കാറ്റിൻ്റെ പവർ തന്നെ. സ്മൂത്ത് ചെയ്തിലൂടെ കരയിലോടുന്നതാണോ അതോ ഏറ്റവും ഡ്രൈവിങ്ങിന് ഏറ്റവും നല്ലതാണ്? കരയിലൂടെ പോകുന്നതാണ്. നമ്മൾ ഈ കായലിൽ ഇത്രയും കാറ്റുണ്ടായിട്ടായിരിക്കും ഡിസ്റ്റർബൻസ് അല്ലേ? കാറ്റ് ഓപ്പോസിറ്റ് നിൽക്കുമ്പം ഇച്ചിരി പാടാണ്. നമുക്കിനി ഓട്ടിച്ച് നോക്കാം. അപ്പം നമുക്ക് വേണ്ടി ഒരു റൈഡ് ചെയ്താന്ന് പറഞ്ഞേക്കാണ്. അപ്പം നമ്മൾ ഉള്ളിൽ പോയി കിടക്കും. ഇതിൻ്റെ മാക്സിമം സ്പീഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി നമുക്ക് വേണ്ടി ഒരു റൈഡ് പുള്ളി നടത്താമെന്ന് പറഞ്ഞേക്കാണ്. കാറ്റ് ഇങ്ങോട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല മാക്സിമം സ്പീഡ് ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ്. പക്ഷേ നമ്മുടെ ക്യാമറയിൽ എത്രത്തോളം ക്ലാരിറ്റി കിട്ടുന്നതുകൊണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാര്യം സൂര്യൻ്റെ വെട്ടം അവിടെ നിൽക്കുന്നത് കൊണ്ട്. എങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ സ്പീഡ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇതിപ്പോൾ നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ചാലും പവർ ഉണ്ട് ഗൈസ്. കാര്യം നല്ല സ്പീഡിലാണ് വരുന്നത്. എസ്പെഷ്യലി കാറ്റ് ഇങ്ങോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല സ്പീഡുണ്ട്. സ്പീഡും ഉണ്ട്, അത്യാവശ്യം നല്ല സൗണ്ടും ഉണ്ട്. എന്നാൽ അത് നല്ല സ്റ്റേബിളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരാൾ മാത്രമേ ഇരിക്കുന്നുള്ളൂ. നൈസിന് പോവുകയാണ്, നൈസിന്. ഭയങ്കര ഫ്ലെക്സിബിളാണ്. നമ്മുടെ വള്ളത്തിൻ്റെ അടുക്കൂടെയൊക്കെയാണ് പോകുന്നത്, എന്നാലും ഒരു കുഴപ്പമില്ല. ഒരു ബൈക്കിൻ്റെ എൻജിൻ വെച്ചാണ് ഈ പെർഫോമൻസ് നടത്തുന്നത്. അത് നമ്മൾ ഉദ്ദേശിച്ച കണക്കൊന്നുമല്ല, നല്ല സ്റ്റേബിളായിട്ടാണ് അത് പോയത്, നല്ല സ്പീഡിനാണ് വന്നത്. ഇത് കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്.
ഇതിൻ്റെ ഫുൾ പെർഫോമൻസ് ഒരാൾ ഇരിക്കുമ്പോഴാണ് നല്ലോണം കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ കയറാഞ്ഞത്. നൈസാണ് കൺട്രോളിങ്. പിടിക്കാം. നമ്മുടെ വള്ളത്തിൽ ചെറുതായിട്ടൊന്ന് തട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. നൈസാണ്. ഓക്കെ. ഇത് അത് എന്തുവാ ഫൈബർ വെച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വലിയ വെയിറ്റ് ഇല്ല. അതുകൊണ്ടാണ് നൈസിന് വള്ളത്തിലോട്ട് ഞാൻ കയറിയായിരുന്നു. അത് നൈസിന് അതൊക്കെ വീഡിയോ കിട്ടിയിട്ടുണ്ട്. അത് ഓഫ് ചെയ്തേക്കാണ്. ഇവർ ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ നൈസ് നമ്മളൊന്ന് വിളിച്ചതാണ്. എന്തായാലും അപ്പം നമുക്ക് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി സഹകരിച്ചത് ചേട്ടന്മാരാണ്. ആനന്ദ് ചേട്ടനും പിന്നീട് ബിനു ചേട്ടനുമാണ്. അപ്പം ഇവർ തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നീട് ഇതിൻ്റെ പ്രൊഡക്ഷൻ എത്ര കോസ്റ്റ് ആയിക്കാണെന്ന് അറിയാം? 1,80,000 സാധനമാണ് നമ്മളിപ്പോൾ മൊത്തത്തിൽ കാണുന്നത്. അപ്പോൾ അവർ നമ്മൾ വിളിച്ച ഉടനെ വന്ന് നമുക്ക് വേണ്ടി ഒന്ന് റൈഡൊക്കെ ചെയ്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഒത്തിരി സന്തോഷമുണ്ട് ചേട്ടാ. 3 in 1 ആണ്. അതായത് ഇപ്പം നമ്മൾ വെള്ളത്തിൽ ഉപയോഗിക്കുന്നെങ്കിലും ഇത് 3 രീതിയിൽ ഉപയോഗിക്കാം. 4 ലക്ഷം രൂപയാവും. കരയിലോടുന്നതിന് പ്രത്യേകിച്ച് അത് സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇത് പറന്നിട്ടുണ്ടോ? ഇത് പറന്നത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അത് യൂട്യൂബിലുണ്ടല്ലേ? ഓക്കെ, അതിൻ്റെ ലിങ്ക് ആ യൂട്യൂബിലെ ലിങ്ക് ഞാൻ ഇടുന്നതായിരിക്കും ഈ സാധനം പറക്കുന്നത്. ബാക്കി ഇതിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസും പെർഫോമൻസും കാര്യങ്ങളൊക്കെ അരുൺ സ്മോക്കി നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ആനന്ദ് ചേട്ടനും ബിനു ചേട്ടനും വളരെ പാവപ്പെട്ട 2 മനുഷ്യർ. എന്ന് വെച്ചാൽ നമ്മൾ വിളിച്ച ഉടനെ ഓടി വന്ന് അതിൽ കൂടെ അവർ ചൂണ്ടിടാൻ പോവുകയായിരുന്നു. നമ്മൾ കൈകാട്ടി വിളിച്ച ഉടനെ പ്രതീക്ഷ പോലും ഇല്ല അവർ വരുമെന്ന് വന്ന് നമുക്ക് ഈ ഒരു ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തന്നു. നമുക്ക് വേണ്ടി കായലിൽ 3-4 റൗണ്ട് അടിച്ച് ആനന്ദ് ചേട്ടൻ്റെ 3 വർഷത്തെ കഠിന പ്രയത്നമാണ് നമ്മളീ കാണുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഇറ്റ്സ് മീ ജോ ദി വോയേജർ signing out.